എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ സാൻഡ്വിച്ച്. വേണ്ട സാധനങ്ങൾ: ബ്രെഡ്, 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ്, 2 പച്ചമുളക് സ്ലൈസ് ചെയ്തെടുത്തത്, 2 മുട്ട, ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി, ചിക്കൻ, മല്ലിച്ചപ്പ്, ചില്ലി സോസ്. ഞാൻ 3 ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്തെടുത്താണ്. ഇത് നല്ലോണം പൊടിച്ചെടുക്കണം. നല്ല പൊടിയായിട്ട് എടുക്കണം. ഇത് നല്ല പൊടിച്ച് നല്ല കട്ടയില്ലാതെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഒരു 150 ഗ്രാം ഉണ്ട്. ചിക്കൻ ബോയിൽ ചെയ്ത ചിക്കനാണ്. കേട്ടോ. കുരുമുളകും ഉപ്പും ഇട്ട് ബോയിൽ ചെയ്ത ചിക്കൻ. ഇത് ഞാനിങ്ങനെ പൊടിച്ചെടുത്തതാണ്. കൈകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ പൊടിച്ചെടുത്തത്. ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് 1/2 ടീസ്പൂണ്, 2 പച്ചമുളക് സ്ലൈസ് ചെയ്തെടുത്താണ്, മല്ലിച്ചപ്പ്, ഒരു 1/2 ടീസ്പൂൺ. ചിക്കനിൽ ഞാൻ ഉപ്പിട്ടതാണ്. ഇനി ഇത് നല്ലോണം യോജിപ്പിച്ചെടുക്കണം. നല്ലോണം കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡിൽ വെക്കാം നമുക്ക്. ഒരു 1/2 ടീസ്പൂണ്, 1 ടീസ്പൂണ് വേണ്ട കേട്ടോ, ഒരു 1/2 ടീസ്പൂണ് ചില്ലി സോസ്, ഗ്രീൻ ചില്ലി സോസാണ്. നല്ലോണം യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. 2 മുട്ട ഉടച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. ഒരു നുള്ള് ഉപ്പിടുക. ഇത്തിരി മതി കേട്ടോ, ഒരു നുള്ള്. ഇനി ഇത് നമുക്ക് ബ്രെഡിലേക്ക് വെക്കാം. എല്ലാ സൈഡും നല്ലോണം വെക്കണം കേട്ടോ. ഇങ്ങനെ അമർത്തി വെക്കണം. ഇങ്ങനെ നടുവ മുറിച്ചെടുക്കാം. പാൻ വെച്ച് ചൂടാക്കാം നമുക്ക്. ചൂടായാൽ ഓയിൽ ഒഴിച്ചിട്ട് എടുക്കണം. പാൻ ചൂടായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. സാൻഡ്വിച്ച് ഇങ്ങനെ മുട്ടയിൽ മുക്കി ഇങ്ങനെ വെക്കണം. ചെറിയ തീയിൽ വെക്കണേ, ഇല്ലേ കരിഞ്ഞു പോകും.
ചെറിയ തീയിൽ വെച്ച് കഴിഞ്ഞാൽ കരിയാതെ കിട്ടും, ഇല്ലേ വേഗം കരിഞ്ഞു പോവേ. മുട്ടയുള്ളതാ. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് നോക്കാം. ആയിട്ടില്ല കേട്ടോ, ഒന്നും കൂടിയും കഴിയണം. തിരിച്ചിടാം നമുക്ക്. ഇങ്ങനെ എല്ലാ ഭാഗവും ഇങ്ങനെ ഞെരിച്ചെടുക്കണം. സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.